സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ, കനവിൽ ഒന്ന് വന്ന് പുണരൂ, കാത്തിരിക്കാം ഞാനും ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി. കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും, കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. Banyak habis tu. Dalam dah pindah.
അൽഹംദുലില്ലാ അല്ലാഹു തആലക്ക് എത്ര ശുക്ർ ചെയ്യുന്നതാണ് എൻ്റെ ഞങ്ങളുടെ ഒട്ടിയുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കൊശീർ നിയമത്തി ഞങ്ങളുടെ രാജ്യത്തെ കർണാടക രാജ്യത്തെ സന്മാന്യ സ്പീക്കർ സാറ് അള്ളാഹുവിനെ പവിത്രമായ ഹജ്ജ് കഡ്ഡായ കാര്യക്രമത്തിലെ ഹജ്ജ് കാര്യക്രമ പൂർത്തിയാക്കിയിട്ട് ഇത് ഇന്ത്യത്തെ സ്റ്റേറ്റിലെ ഇനി ഇന്ത്യ രാഷ്ട്രത്തെ ഫസ്റ്റ് ടൈം ആയിട്ട് ഒരു രാജ്യത്തെ സ്പീക്കർ ഹജ്ജാക്കി പണ്ടത് ഇത് നാളെ ക്ഷേത്രത്തെ നാളെ നാളെ രാജ്യത്തെ ശാസകരെത്തിക്കൽ ആ ഭാഗ്യം കിട്ടിയത് അള്ളാഹു സ്വീകരിക്കട്ടെ. അയാളെ ഫാമിലി ഒട്ടിಗೆ പോയിട്ട് ഹജ്ജാക്കിട്ട് തിരിച്ചു രാജ്യത്ത് വന്നിട്ടാൽ അൽഹംദുലില്ലാഹ് അള്ളാഹു വലിയ ശുക്ർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അയൽ ചെയ്ത് ഹജ്ജും ഉംറയും സിയാറത്തും അള്ളാഹു മഖ്ബൂലും മബ്റൂറും അല്ലാഹു സ്വീകരിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും ഫർളായ ഹജ്ജും ഉംറ ചെയ്ത് അല്ലാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ, ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. അൽഹംദുലില്ലാഹ് ഇന്ത്യയിലെ യൂട്ടി ഖാദർ ആചാരത്തികൾ ആജി യൂട്ടി ഖാദർ ആജി യൂട്ടി ഇഫ്തിഖാർ അൽഹംദുലില്ലാഹ് അയല് ഹജ്ജിന് പോകേണ്ടി മുന്നോട്ട് എങ്ങനെയുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിപാടി തന്നെ ഒരാളെ ഹജ്ജ് ഒരാൾ മഖ്ബൂലും മബ്റൂറായിട്ട് ഹജ്ജ് ആക്കിയിട്ട് വന്നിട്ടെങ്കിൽ ആ മനുഷ്യ തന്റെ ഉമ്മനെ ബൈത്തറെ ബന്ധനെ കിടാപ്പാടെ എത്തിക്കരുത്. ഒരു ദോഷവും ഇല്ലാണ്ട് ഉമ്മനെ ബൈത്ത് ബന്ധ കിടാ ഒരു ദോഷവും ഇല്ല. ആ ഒരു ദോഷം ഇല്ലാത്ത ആ വ്യക്തിക്ക് ഇന്ത്യ ഉള്ളേ യൂട്ടി ഖാദർ സാർ അതേപോലെ ഇഫ്തിഖാർ ഭായി അല്ലാഹു മഖ്ബൂൽ മബ്റൂർ അല്ലാഹു സ്വീകരിക്കട്ടെ. എന്ത്
ഹജ്ജിന് പോകേണ്ട മുതൽ അതിൽ ഏത് സ്ഥാനത്തിൽ നിന്ന് ഇന്ന് അള്ളാഹു താല ആചാര്യര് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലേക്ക് മതന്തകൾ ഹക്ക് ബർക്കത്ത് കൊണ്ടുവന്നു. ഈ രാജ്യത്തെ ഏറ്റവും ഏറ്റവുമുള്ള എത്തരമായ സ്ഥാനത്ത് അള്ളാഹു അതുപോലെ ഫ്യൂച്ചറിലെ രാഷ്ട്രത്തിലെ എത്തരമായ സ്ഥാനത്ത് അള്ളാഹു എത്തപ്പെട്ടു. സമുദായത്തില് സമാജത്തിനും രാജ്യത്തിനും ക്ഷേത്രത്തിനും രാജ്യത്തിനും ഹിദ്മത്തുകൾക്കു അഭിവൃദ്ധിയാക്കു അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇത്തരത്തിലുള്ള രാജ്യത്തിലും സ്റ്റേറ്റിലും ക്ഷേത്രത്തിലും ഇന്ത്യയിലെ മർക്കു ആർക്കു സാധ്യമാകാത്ത രൂപത്തിലായി നമുക്ക് അഭിവൃദ്ധി കാട്ടിയത് ആക്കി തന്നെ കയ്യിൽ അല്ലാഹു സ്വീകരിക്കട്ടെ. എല്ലാ ಶಾಂತಿ ಸಹೋದರತೆ ಅಯಲಿಂದ ವಿಶ್ವವೈಖರಿ ಕಾಲೆಯಲ್ಲಿ ಅಭಿವೃದ್ಧಿಯಾಗಿ ಮಾತ್ರ ಕಾರಣತ್ತಲ್ಲ ಅಯಲ ಸ್ವಭಾವ ಇಂದು ರಾಜ್ಯತೆ ಪ್ರತಿ ವರ್ತ ಜಾತಿ ಮತ ಭೇದ ಭಾವ ಇಲ್ಲ ಅಂತ ಅಯಲ ವಿಶ್ವವೈಖರಿ ಮೈನ್ ಅಯಲಂದ್ರೆ ಸ್ವಭಾವ ಹೇಳ್ತಿದ್ರು ಸ್ನೇಹಜೀವಿ ಎಲ್ಲರ ವಿಶ್ವವೈಖರಾಲು ಇವನು ಕಂಡಾರು ಪಲ್ಲಿ ಬಂತ ಮತ್ತು ಅಯಲು ಆ ಪಲ್ಲಿಯ ಭರ್ತಾವಕ್ಕೆ ಎತ್ತೋ ಇದ್ದಿಲ್ಲ ಪ್ರತಿ ಚೆರಿಯ ಮಕ್ಕ ಬೆಲೆ ಎಲ್ಲರ ಮೇಲೆ ಕೈ ಕೊಡ್ತಿದ್ರು. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್ ഇങ്ങനത്തെ ഒരു സ്വഭാവത്തെ നമുക്ക് സാമാന്യ ആത്മാർക്ക് കിട്ടുന്നത് വളരെ കഷ്ടമായിട്ട് ഇന്ന് നമുക്ക് സ്വീകരിക്കാതിരിക്കട്ടെ. അൽഹംദുലില്ലാഹ് അല്ലാഹു സ്വീകരിക്കട്ടെ. എപ്പോഴും അയൽക്കൈത്ത് ഇടീ ഉള്ളാല ജമാഅത്ത് അല്ലാഹ് ഇടീ രാജ്യത്തകമേ അയൽക്ക് ദുആ കരു അല്ലാഹു അജ്ജി ബൈത്ത് ബന്ദങ്ങൾക്ക് നാൽത്തോಳು ദുആത്ത് ഉത്തര കിട്ടുന്നുണ്ട്. ಅದು ನಂಗೆ ಅಲ್ಲಾಹ್ ಪರಿಪಾಡಿ ಇಟ್ಟಿದ್ದು ಅಪ್ಪ ನಾಪುಂಡು ಅಯಲ್ ನಂಗೆ ಐತೆ ನಾವು ರಾಜ್ಯಕ್ಕೆ ಐತೆ ನಗಲೆ ದೇಶಕ್ಕೆ ಜಿಲ್ಲೆಗೆ ಐತೆ ಅಲ್ಲಾಹ್ ವೈದ್ಯ ದುಆದ ತೌಫೀಕ್ നൽകട്ടെ ಅಂತ ಬರಕತ್ ಇಕ್ಬಾರೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ. ಈ ಒಂದು ಪವಿತ್ರ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಉಪಸ್ಥಿತರು ಅಧ್ಯಕ್ಷ ವಹಿಸಿದ ಸಮಿತಿ ಅಧ್ಯಕ್ಷರು ಹಾಜರವರೇ, ಅದೇ ರೀತಿ ನಮ್ಮ ಆದರಣೆಯನ್ನು ನಮಗೆ ಬಹುಮಾನ್ಯರಾಗಿರುವಂತಹ ಬಹುಶಃ ನಮಗೆ ದೀರ್ಘಕಾಲದ ನೇತೃತ್ವ ವಹಿಸಿದಂತಹ ಪುರತಾಗಿರುವಂತಹ ಸರ್ಕಾರವಾಗಿರುವಂತಹ ಮಶ್ರೂಫ್ ಕೇಳಿಕೊಂಡು ನಮ್ಮ ಜೊತೆ ಉಪಸ್ಥಿತರಂತಹ ಹಾಜರಿ ಕಣಚೂರು ಮೊಲಕನವರೇ, ರಾಜರವರೇ, ಅನ್ಸ್ಕರೀಮವರೇ, ಮೊಹಮ್ಮದ್ ಅಶರಫ್ ಅವರೇ, ಎಲ್ಲ ನಮ್ಮ ಹಿರಿಯ ಎಲ್ಲ ನಮ್ಮ ಸಮಿತಿಯ ಮುಸ್ತಫಾಬಾದ್ ಜಿಲ್ಲೆಯ ನಾಜಿಮ್ ಮತ್ತು ಉಸ್ಮಾನ್ ಜಿಲ್ಲೆಯ ಪೂರ ನಮ್ಮ ಸದಸ್ಯರುಗಳೇ, ಇಲ್ಲಿ ನನ್ನ ಸಂಘಿತರೆ, ವಿವಿಧ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರೇ, ಸದಸ್ಯರ ಪದಾಧಿಕಾರಿಗಳು ಮತ್ತು ಜಿಲ್ಲೆಯ ಅಧ್ಯಕ್ಷ ವರ್ಗದವರು ದೀರ್ಘ ಮಾತ್ರ ಬಹುಶಃ ಒಂದು ಯಾವುದು ಕೂಡ ನಾವು ನಿರೀಕ್ಷಿತ ರೀತಿಯಲ್ಲಿ ಆಗುವುದಿಲ್ಲ. ಆದ ಕಾರಣ ಬಹುಶಃ 1.5-2 ತಿಂಗಳ ಹಿಂದೆ ನಾವು ಕೂಡ ಈ ಒಂದು ಪವಿತ್ರವಾದ ಹಜ್ಜಿಗೆ ಹೋಗುವನೆಂಬ ಸ್ಪಷ್ಟವಾದ ಒಂದು ಆಲೋಚನೆ ತೀರ್ಮಾನ 1 ವರ್ಷ ಮುಂಚೆಯನ್ನು ಕೂಡ ನಾನು ಪ್ಲಾನ್ ಮಾಡಲಿಲ್ಲ. ನಾನು ಯಾವಾಗ ಹೇಳಿದ್ದೇನೆ ಅಲ್ಲಾಹು ತಾಲ ಯಾರನ್ನು ಯಾವ ಸಂದರ್ಭದಲ್ಲಿ ಮುಟ್ಟಿಸಬೇಕು ಅಲ್ಲಿಗೆ ಆಟೋಮೆಟಿಕ್ ಆಗಿ ಆ ಸರ್ವಶಕ್ತ ದೇವರನ್ನು ಮುಟ್ಟಿಸ್ತಾರಂತೆ. ಅದೇ ರೀತಿ 2 ತಿಂಗಳು ಕೂತ್ಕೊಂಡು ಈ ರೀತಿ ಮನೆಯಲ್ಲಿ ಮಾತಾಡುವಾಗ ಹೋಗುವಂತೇಳಿ ಅಲ್ಲಿಂದ ಪ್ರಾರಂಭ ಆಗಿ ನಿಮ್ಮೆಲ್ಲರ ಬಹುಶಃ ನಿಮ್ಮೆಲ್ಲರ ಆ ಒಂದು ದುವಾ ಮೂಲಕ ಇವತ್ತು ಅತ್ಯಂತ ನೆಮ್ಮದಿಯಿಂದ, ಅತ್ಯಂತ ಪಾವಿತ್ರತೆಯಿಂದ, ಅತ್ಯಂತ ಸಂತೋಷದಿಂದ ನಮ್ಮಲ್ಲಿ ನನ್ನ ಪವಿತ್ರ ಹಜ್ ಆ ಕರ್ಮವನ್ನು ಮುಗಿಸಿಕೊಂಡು ಇವತ್ತು ಅಹಮದ್ರಾದಿಂದ ಮತ್ತೆ ನಿಮ್ಮ ಬಳಿ ನಾನು ಇವತ್ತು ದುವಾ ಬೇಡಲಿಕ್ಕೆ ಬಂದಿದ್ದೇನೆ. ಅದನ್ನು ಹೋದವರೆಲ್ಲ ಕೂಡ ಇವತ್ತು ಸ್ವೀಕರಿಸ ಅಂತ ಎಲ್ಲ 100 ಹೇಳಲಿಕ್ಕೆ ಆಗುದಿಲ್ಲ. ಇದನ್ನು ಸ್ವೀಕರಿಸಿ ಅಂತ ಹೇಳಿ ನಿಮ್ಮೆಲ್ಲರ ದುವಾ ನಾನು ಕೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಬಹುಶಃ ನಾವು ಇವತ್ತು ಖಲೀಲ್ ತಂಗಲ್ ಅವರ ಜೊತೆಯಲ್ಲಿ ಮಾರ್ಗದರ್ಶನದಲ್ಲಿ ಇವತ್ತು ಹೋಗುವಂಥ ಅವಕಾಶ ಆಯಿತು. ನಾನು ಇವತ್ತು ನೆನಪಿಸಬೇಕಾಗ್ತದೆ, ತಾಜುಲ್ ಉಲೇಮಾ ಅವರ ಹತ್ರ ನಾನು ಫಸ್ಟ್ ಬಂದು ನನ್ನ ಮಗಳ ಬಗ್ಗೆ ನಾನು ಚರ್ಚೆ ಮಾಡಿದಾಗ ಬಹುಶಃ ಖಲೀಲ್ ತಂಗಲ್ ಬಗ್ಗೆ, ಮಾದಿನ್ ಬಗ್ಗೆ ವಿಶೇಷವಾಗಿ ನನಗೆ ಆ ಒಂದು ಮಾರ್ಗದರ್ಶನ ಅವತ್ತು ಹೇಳಲಿಕ್ಕೆ ಸರಿಯಾದಂಥ ಕಾಲೇಜು ಅವಸ್ಥೆ ಸ್ಕೂಲಿಗೆ ಅವತ್ತು ಇರಲಿಲ್ಲ. ತದನಂತರ ನಾನು ಬೆಳಿಗ್ಗೆ ಪೂರ ತಂಗಲ ಹತ್ರ ಹೋಗಿ ಬೆಳಿಗ್ಗೆ ನಮಾಜ್ ತಕ್ಷಣ ನನಗೆ ನೆನಪಾಗ್ತದೆ ಅವ್ರ ರೂಮಿನಲ್ಲಿ ಆ ಸಣ್ಣ ಬೆಡ್ನ ಮೇಲೆ ಕೂತ್ಕೊಂಡು ಮಾಡಿದಾಗ ಅವರು ಕೂಡ ಮಗಳ ಅವತ್ತು ದುವಾ ಮಾಡಿ ಅಲ್ಲಿಂದ ನಾವು ಮಾದಿನಿಗೆ ಆ ಸಂಸ್ಥೆಗೆ ಹೋಗಿ ಖಲೀಲ್ ತಂಗಲ್ ನೇತೃತ್ವದಲ್ಲಿ ಅಲ್ಲಿ ಸೇರಿದ್ರು. ಆ ಒಂದು ವಿಶೇಷದ ಆ ಒಂದು ಪ್ರೀತಿ ಮತ್ತು ಅವರ ವಿಶೇಷ ಒಂದು ಇರುವಂತಹ ಒಂದು ಗೌರವ ಮುಖಾಂತರ ಬಹುಶಃ ತಾವು ನಮ್ಮ ಜೊತೆಯಲ್ಲಿ ಇದ್ರು. ಇಂಥ ಕಾರಣ ನಮಗೆ ಇನ್ನಷ್ಟು ಆ ಪ್ರಾರ್ಥನೆಯಲ್ಲಿ ಸಕ್ರಿಯವಾಗಿ ಭಾಗವಹಿಸುವಂಥ ಎಲ್ಲ ಅವಕಾಶ ನನಗೆ ಸಿಕ್ಕಿ ಅತ್ಯಂತ ಸಂತೋಷದ ಇವತ್ತು
ನಾನಿದ್ದೇನೆ. ಅದಕ್ಕೆ ನಿಮ್ಮೆಲ್ಲ ಅಲ್ಲಿ ಹೋಗಿ ಮುಟ್ಟಿ ಮತ್ತೆ ಇಲ್ಲಿ ಬರಲಿಕ್ಕೆ ನಿಮ್ಮೆಲ್ಲರ ದುವಾ ಅದು ನನಗೆ ಪ್ರಮುಖವಾದ ಕಾರಣ. ನಾನು ಹೋಗುವಾಗಲೂ ಕೂಡ ಇದೇ ಉಲ್ಲಾಲ ಸೇರಿದ ಎಲ್ಲ ಕಡೆ ಬೇರೆ ಬೇರೆ ಭೇಟಿ ಕೊಟ್ಟು ಕಡೆಯದಾಗಿ ಸೇದ್ಮರ ಒಂದು ದಿವಸ ರಾತ್ರಿ 12 ಗಂಟೆ ಬಂದು ಸೇದ್ಮರ ನಗರದಲ್ಲಿ ತಂದೆ ಮಾಡಿಕೊಂಡು ಹೊರಟದ್ದು. ಸೊ ಅಲ್ಲಿಂದ ಮನೆಗೆ ಹೋಗುವ ಮುಂಚೆ ಇಲ್ಲಿಗೆ ನೇರವಾಗಿ ಇಲ್ಲಿಗೆ ಬಂದು ಇಲ್ಲಿ ದರ್ಗದ ನಿಮ್ಮೆಲ್ಲರ ಎಲ್ಲ ಜಿಯಾರತ್ ಮಾಡಿಕೊಂಡು ನಿಮ್ಮನ್ನು ದುವಾ ಪಡ್ಕೊಳ್ಳುವ ಅವಕಾಶ ನನಗೆ ಸಿಕ್ಕಿದೆ. ಇವಾಗ ಅದು ನನಗೆ ಮತ್ತು ಈ ಮಣ್ಣಿಗೆ ಅಲ್ಲಾಹ್ ತಾಲ ಕಲ್ಪಿಸುವ ವಿಷಯ ಸಂದರ್ಭ. ನಾನು ನನ್ನ ಮದುವೆ ಆದ ಸಂದರ್ಭ ಕೂಡ ಹಾಲಲ್ಲಿ ಮದುವೆಯಾಗಿ ನಿಕ್ಕಾಗಿ ನಾನು ಮನೆಗೆ ಹೋಗಿಲ್ಲ, ನೇರವಾಗಿ ಇಲ್ಲಿಗೆ ಬಂದೆ. ಸಂಜೆ ಹೊತ್ತು ಅಸರ್ ನಮಾಜ್ ಇಲ್ಲಿಗೆ ಮುಟ್ಟಿ ತಾಜುಲ್ ಮದುವೆ ಅಸರ್ ನಮಾಜ್ ತಾಜುಲ್ ದುವಾ ಇತ್ತು, ಅದರ ದುವಾದಲ್ಲಿ ಪಾಲ್ಗೊಂಡು ಇವತ್ತು ಇಲ್ಲಿಂದ ಹೊರಟ ಅಂತ ಒಂದು ಮನೆಗೆ ಹೋದಂಥ ಒಂದು ವಿಚಾರ. ಆದ ಕಾರಣ ಆ ಒಂದು ರೀತಿ ನೆನಪಿಟ್ಟುಕೊಂಡು ವರ್ಷ ಇಲ್ಲಿಗೆ ಬಂದು ನಿಮ್ಮ ಜೊತೆ ಸತತ ಸಂತೋಷನಾಗಿದ್ದೇನೆ. ಅದಕ್ಕಾಗಿ ನಿಮ್ಮೆಲ್ಲರ ವಿಶೇಷವಾದ ಆ ಒಂದು ದುವಾ ನಾನು ಇವತ್ತು ಕೇಳಿಕೊಂಡು ನಾನು ಯಾವ ವಿಚಾರ ದೀರ್ಘವಾಗಿ ನಾನು ಇವತ್ತು ಮಾತಾಡಿದೆ. ನಾನು ನಿಮ್ಗೆ ಒಂದೇ ಮಾತಲ್ಲಿ ಎಲ್ಲ ವಿಚಾರಕ್ಕೆ ಒಂದೇ ಉತ್ತರ ಕೊಡುವಂಥದ್ದು. ನನಗೆ ಬಹುಶಃ ಅಲ್ಲಿ ಹೋದಂಥ ಸಂದರ್ಭದಲ್ಲಿ ಬೇರೆ ಕಲಿತನ ಮಾತಾಡುವ ಸಂದರ್ಭ ಮಾತಂತ ಹೇಳಿದರು. ಒಬ್ಬ ರಾಜನ ಕಿರೀಟ ಅದು ಸಬೂರ ಅಂತ. ರಾಜನ ಕಿರೀಟ ಯಾವುದಂತ ಹೇಳಿದ್ರೆ ಅದು ಸಬೂರ್ ಮತ್ತು ತಾಳ್ಮೆ. ಅದಕ್ಕಾಗಿ ನಿಮ್ಗೆಲ್ಲರಿಗೂ ಕೂಡ ತಾಳ್ಮೆ ಇರಲಿ, ನೀವೆಲ್ಲರೂ ರಾಜರ ಸ್ಥಾನಕ್ಕೆ ಮುಟ್ಟಿ ಅಂತೇಳಿ ನಾನು ಕೂಡ ನಿಮಗೆ ದುವಾ ಮಾಡಿ ಶುಭ ಸಲ್ಲಿಸಿ ನನ್ನ ಮಾತು ಮುಗಿಸಿದೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി അജ്മഈൻ. അമ്മാ ബഅദ്. മലയാളം എങ്ങനെ പ്രശ്നമില്ല. അൽഹംദുലില്ലാഹ്. ഇന്നത്തെ ഈ സദസ്സിൽ വളരെ സന്തോഷം. യാദൃശ്ചികപരമായി ബാപ്പാന്റെ ഉറൂസിന്റെ മീറ്റിംഗ് കൂടണമെന്ന് ഉദ്ദേശിച്ചാണ് ഇന്നത്തെ മീറ്റിംഗ് ശരിക്കും ഉണ്ടായത്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവർ രണ്ടാളും താജുൽമനോടും ബാപ്പാനോടുള്ള ബന്ധത്തിന്റെ ആ ഊക്ക് ഇവിടെ തിരിഞ്ഞു എന്നുള്ളത് ഇപ്പൊ യാഥാർത്ഥ്യം. ഇവരിന്ന് വരുന്നത് അത് ഞാൻ അറിയില്ല, ഇവിടെ വന്ന് കൂടുന്നത് അറിയില്ല. ഈ സമയം ശരിക്കും 7 മണിയിൽ പറഞ്ഞത് ഈ മകരിബിന്റെ ഞാൻ പിന്നെ പറഞ്ഞ നമുക്ക് ഇഷാന്റെ ശാക്കാം, അതേപോലെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബാധിക്കും. അൽഹംദുലില്ലാഹ് ഇപ്പൊ ആ ഒരു 7 മണിക്ക് ഇവർക്ക് കൂടാൻ പറ്റി, ശേഷം നമുക്കും കൂടാൻ പറ്റും. അല്ലാഹു തൗഫീഖ് ചെയ്യണം. അൽഹംദുലില്ലാഹ്. എൻ്റെ അറിവിൽ ഇപ്പൊ ഒരാള് രാജസ്ഥാനിൽ നിൽക്കുന്ന അഥവാ നിയമസഭയിൽ നിൽക്കുമ്പോൾ ഹജ്ജ് ചെയ്യാന്നുള്ളത് ഒരു തൗഫീഖാണ്. എൻ്റെ അറിവിൽ ഇപ്പം ഫസ്റ്റ് ആയിട്ടുള്ളത് നമ്മളെ യുടി ഖാദർ സാറാണ്. അല്ലാഹു തആല ആ ഹജ്ജ് സ്വീകരിക്കും. അത് അല്ലാഹു നൽകിയ ഒരു ഫضലാണ്. അതിന് നമ്മൾ ആരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അല്ലാഹു നൽകുന്ന വലിയൊരു ഫضൽ. എന്നാലും ആ വ്യക്തി സ്പീക്കർ എന്നുള്ള രീതിയിൽ എല്ലാ നിലക്കുള്ള ഗവൺമെന്റ് തലത്തിൽ എന്ത് കിട്ടും എല്ലാ പറയുന്നപ്പോൾ അറിയിച്ചു കൊടുത്താൽ ഒരു ചെറിയൊരു പരിഗണന ഉണ്ടാവും. എന്തായാലും ഹാജിമാറായ പരിഗണന എന്ന് പറയുന്നത് ഏത് കുത്തുബാണെങ്കിലും ഏത് സയ്യിദാണെങ്കിലും ഏത് ആലിമാണെങ്കിലും അല്ലാഹുവിന്റെ ആ കഅബയിലെത്തുമ്പോൾ നമ്മൾ ആ 2 വസ്ത്രമേ ഉള്ളൂ. അത് ശരി തന്നെ. പക്ഷെ അവിടത്തേക്ക് പോകാൻ വേണ്ടാവുന്ന ഒരുപാട് റബ്ബ് നൽകിയ ദുന്യവിയായ നിലപാടുണ്ടാവുന്ന ഒരുപാട് ഫായിദകളുണ്ട്. അതൊക്കെ ഇവർക്ക് ഉപയോഗപ്പെടുത്താം. പക്ഷെ അതൊന്നുമില്ലാതെ അല്ലാഹുവിന്റെ ഹജ്ജിന് വേണ്ടി പോകുന്നു എന്നുള്ള ആ ഒരു സ്വബോധം അത് വെറുതെ വന്നൊന്നല്ലോ. ഇവർക്ക് അറിയാൻ എനിക്ക് അങ്ങനെ ഉപയോഗപ്പെടുത്താൻ അങ്ങനെയൊക്കെ ഉള്ളത്. പക്ഷെ എന്ത് ആ സയ്യിദന്മാരോടും എൻ്റെ ഒരു ബന്ധം കൊണ്ട് എൻ്റെ മകള് പഠിക്കുന്നത് മദീനയിൽ തങ്ങൾ സ്ഥാനം എടുത്തു. അപ്പൊ ആ തങ്ങളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ഹജ്ജ് എന്നുള്ളവർക്ക് പവിത്രമായി ചെയ്യാൻ പറ്റുമല്ലോ. ബാക്കി ദുന്യാവുമായി നമുക്ക് ഇവർക്ക് ഏതും ബന്ധപ്പെടാം. ഹജ്ജ് ചെയ്യാൻ രൂപം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആരും തന്നെ പറഞ്ഞു കൊടുക്കണമല്ലോ. അത് അറിവില്ലാത്തവന് ഇൽമുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കണം. ആ രീതി ഇവർക്ക് അറിഞ്ഞത് കൊണ്ട് തന്നെ ആ ഖലീൽ തങ്ങളെ കൂടെ പോയത് കൊണ്ടും അതിന്റെ എല്ലാ ഫضലുകളും കിട്ടി എന്നുള്ളത് മൂപ്പരോട് ത്രൂവാൻക്ക് അറിയപ്പെട്ടു. എന്നല്ല നമ്മളെ ബന്ധപ്പെട്ടവർ അവിടെ നിന്ന് ഹജ്ജിന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇവരുണ്ട് എന്ന് പറഞ്ഞു. അവിടെയൊക്കെ എന്ത് ഞാനൊരു ഹജ്ജ് ചെയ്യാൻ വന്നവനാണ്, ഞാൻ സാധാരണ ഒരു ഫോറിനെ പോലെ ഞാൻ അവിടെ ഹജ്ജ് ചെയ്യാൻ വന്നതാണെന്നുള്ള ആ ഉദ്ദേശം കൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകടി അയച്ചു കൊടുത്തു. ഇതിൻ്റെ അടുത്ത് ഒരു വീഡിയോ കണ്ടിന് സ്പീക്കർ അവിടെ കടന്നുറങ്ങുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞറിയിച്ചാക്കി കൊടുത്തല്ല, അള്ളാഹു നൽകുന്ന ഫضലുകളാണ്. അപ്പൊ ഞാനും നിങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട എന്താ, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നതിനെ റബ്ബേ നിന്റെ ദീന്റെ ഖിദ്മത്തിൽ ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് ചെയ്യണേ എന്നുള്ള ആ ഉദ്ദേശമാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത്. അതാണ് ഇപ്പൊ നേരത്തെ ഒരു പറഞ്ഞത്. ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്തായിട്ടുണ്ട് ദ്വാരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ തന്നെയല്ലേ ചെറിയൊരു തീയതി. അപ്പൊ അതാണെന്ന് മനസ്സിലാക്കി.
അത് ഉള്ളിന്റെ ഉള്ളുണ്ടാവുന്ന ആ ഒരു സ്നേഹബന്ധം. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചെയ്തതിനൊക്കെ ഇവർക്ക് ഇവിടുന്ന് പോകാൻ, അഥവാ ഞാൻ എല്ലാ ഫതഹും വന്നത് ഇവിടുന്നാണ്. സയ്യിദ് മദനി തങ്ങളുടെ ദുആന്ന് ഇറങ്ങി തിരിച്ച് അതേപോലെ വന്നിട്ട് ആദ്യം നിങ്ങളെ ഈ നാടിന്റെ കുത്തുബാരാണ്, അത് സയ്യിദ് മദനി തങ്ങളാണ്. ഈ ചെയ്തതിന്റെ ഫൗൽ നിന്ന് അങ്ങോട്ട് അല്ലാഹു തആല നൽകുമാറാവട്ടെ. അതും ചെയ്തതിന്റെ അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആ ചെയ്തതാണ് ശരി. ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്, ശരിക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം നേരെ പോയിട്ട് CM കണ്ടിട്ട് 4 പത്രവാർത്ത ചെയ്യണം അല്ലേ? അതാണല്ലോ അതിന്റെ രീതി ഉണ്ടാവും. പക്ഷെ അതല്ല ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാട്ടിൽ നിന്ന് പോകുമ്പോൾ ആ നാട്ടിലെ കുത്തുബ് അല്ലെങ്കിൽ ആ നാട്ടിലെ വലിയ ആരാണ്, ആ വലിയന്റെ ദർബാറിൽ പോയി സിയാറത്ത് ചെയ്ത് പോരും, തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് അവിടെ വന്ന് സിയാറത്ത് ചെയ്ത് പറയാനാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടത്. അത് ഈ മൂപ്പര് ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷം. അത് നമുക്കും നിങ്ങൾക്കും എല്ലാവർക്കും അഭിമാനിക്കാനുള്ളതാണ്. അത് നമുക്ക് ആര് ചെയ്താലും ആ ചെയ്ത കാര്യങ്ങൾ നല്ലതാണെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കണം. അൽഹംദുലില്ലാ, ഞാൻ ആരോ പറഞ്ഞു കൊടുത്താന്ന് കരുതിപ്പോ അങ്ങനെയല്ല, ഒരു സ്വന്തം ഇഷ്ടം വന്നാണ് സിയാറത്താക്കി പോയതാണ്. അൽഹംദുലില്ലാ, ഇത് വളരെ സന്തോഷമുണ്ട്. കാരണം നമുക്കൊക്കെ നമ്മളെ ബാപ്പ പറഞ്ഞുതരാണ്, നമ്മൾ ആ ജീവിത രീതി അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെയാണ്. താജുൽമാന്റെ അടുത്ത് പറഞ്ഞ് തിരിച്ച് താജുൽമാന്റെ അടുത്ത് വന്നിട്ട് പിന്നെ ബാക്കി ദുനിയാ വീട്ടിൽ പോക്ക്. അത് ഇപ്പൊ ഇവിടെ ബാപ്പ ഫതഹായ ശേഷം ഉംറക്ക് നേരെ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായി, ഞാൻ ഈ ഉള്ളാളത്തേക്ക് പറ്റുമോ? ഇല്ല പറ്റില്ല, എനിക്ക് ബാപ്പന്റെ അടുത്ത് പോയിട്ടേ വരാൻ പറ്റുമെന്ന് പറഞ്ഞു. ബാപ്പന്റെ അടുത്ത് പോയിട്ടാണ് എന്ത് ചെയ്തത്, ഇവിടത്തേക്ക് വന്നത്. അത് തന്നെയാണ് ചെയ്യേണ്ടത്. അൽഹംദുലില്ലാ, മൂപ്പര് വന്ന് വളരെ ചെയ്ത് വളരെ സന്തോഷം. ഇനി സാമർഭികം ഓർമ്മപ്പെടുത്തുന്നു, ഇനി അവനവന്റെ ബാപ്പയോ ഉമ്മയോ മരണപ്പെട്ടാലോ ആ ആലിമിനെ സിയാറത്ത് ചെയ്തതിന് ശേഷം, സ്വന്തം ഉമ്മാനും അവർ സിയാറത്ത് ചെയ്തതിന് ശേഷം നിങ്ങളെ ഭാര്യയുടെ മക്കളെ കാണാം. അതാണ് സുന്നത്ത്. സാമർഭികം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല ഈ ചെയ്ത ഹജ്ജ് അല്ലാഹു സ്വീകരിക്കും. ഇനി 40 ദിവസം വരെ ഹാജി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ജനിച്ച കുട്ടി എങ്ങനെയാണോ പ്യുവറായിരിക്കും, ഒന്നുമില്ല, ചെയ്ത തെറ്റ് കുറ്റങ്ങൾ അല്ലാഹു മൊത്തം പൊരുത്തപ്പെട്ടു. അപ്പൊ ഇനി ആ ഹാജിന്റെ പേരിൽ നമ്മൾ കുറ്റം ആരോപിക്കാനും പാടില്ല, കുറ്റം ആരോപിക്കാനും പാടില്ല. നമ്മളും ശ്രദ്ധിക്കണം, അവരും ശ്രദ്ധിക്കണം. ഹജ്ജ് ചെയ്ത ഞാനും ശ്രദ്ധിക്കണം, പറയുന്നവർ ശ്രദ്ധിക്കണം. അല്ലാഹു തആല ചെയ്ത അമൽ തിരിച്ചെടുക്കുന്ന. അപ്പൊ മാത്രല്ല 40 ദിവസം വരെ ഇവരെ ഓരോ ദുആയിലും ഇവർക്ക് അല്ലാഹു തആല സ്വീകരിക്കും. ചെയ്ത ഓരോരുത്തർക്കും സ്വീകരിക്കുന്നത്. ഹാജിമാർക്ക് എല്ലാവർക്കും അല്ലാഹു കൊടുത്ത ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നിങ്ങൾ കഴിയുന്നവരൊക്കെ എന്തെങ്കിലും ദ്വാരിപ്പിക്കണം. അതിനനുസരിച്ച് അയാളൊരു സാധാരണക്കാരനല്ലേ, സാധാരണക്കാരനല്ലേ, എല്ലാവരും അല്ലാഹുവിന്റെ അടുത്ത് സാധാരണക്കാരനെ. അത് ഏത് വലിയ നിൽക്കല്ല, ഹാജി എന്നുള്ളവർക്ക് ദ്വാ ചെയ്യും വേണം എന്ന് മാത്രമല്ല പറഞ്ഞ് ദ്വാരിപ്പിക്കും വേണം. പിന്നെ സന്തോഷം പങ്കിടണം. അങ്ങോട്ട് പോയി കാണൽ വരെ സുന്നത്താണ്. ആ രൂപം നിങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ സാധാരണ ഇതെല്ലാം ഫുൾ ടൈം ഉണ്ടാകുന്നില്ല, ആ ദുനിയാവിന്റെ തിരക്കുണ്ടാവും, സ്വാഭാവികമാണ്. എന്നിരുന്നാലും എവിടെ നിന്നൊക്കെ ഞാൻ നിങ്ങൾ കാണുന്നു ആ 40 ദിവസം ഹാജിമാരോട് ദ്വാ ചെയ്യൽ അനക്കും നിങ്ങൾക്ക് സുന്നത്താണ്. അത് റസൂൽ പറഞ്ഞാണ്. അൽഹംദുലില്ലാ, ഈ ഒരുമിച്ച് കൂടൽ അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. സാന്ദർഭികം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഈ ഒരുമിച്ച് കൂടൽ പ്രത്യേകിച്ച് താജുൽമാന്റെ ബാപ്പാന്റെ ഉറൂസിന് ബന്ധപ്പെട്ടാണ് ഞാനിത് യാഥാർത്ഥ്യം വന്നത്. അതിനുകൊണ്ട് ഇവരെ സ്നേഹം നമ്മൾ ഉപ്പാനോട് ഉണ്ട് എന്നുള്ളതിന്റെ ഒരു അടയാളാണ് ഇപ്പൊ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. ഉറപ്പായി യാതൊരു സംശയം എനിക്കില്ല. കാരണം ഞാൻ വരുന്നത് ശരിക്കും ഡൽഹി അജ്മീർ എന്ന് വരണം. ഡൽഹി അജ്മീർ കഴിഞ്ഞ ഒരു പരിപാടി ഇങ്ങനെ നേരെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത് പറഞ്ഞ് ഇവിടെ കഥ പേര് വന്നിട്ടുണ്ട്. ഞാൻ ആയിക്കോട്ടെ നേരെ ഇവിടെ വന്നു. എന്തായാലും വരണല്ലോ, ഹാജിമാരെ കാണുന്ന സുന്നത്തുണ്ട്. സിയാറത്ത് 8 മണിക്ക് എനിക്കൊരു പരിപാടിയുണ്ട്. അങ്ങനെയാണ് വന്ന് കാണുന്നത്. നമ്മൾ 5 മണി ഫ്ലൈറ്റിലെ എന്നെ സംബന്ധിച്ച് ഒരു 8 മണിന്റെ ഫ്ലൈറ്റ് എടുക്കേണ്ടത് നേരത്തെ പാക്കാണ്. അതും ഞാൻ ചെയ്തിട്ടുണ്ട്. 8 മണിന്റെ ഫ്ലൈറ്റ് ഇറങ്ങേണ്ടടുത്ത് 7 മണിക്ക് 6:45 ഇറങ്ങാന്നുള്ളവർക്ക് വേഗം വന്നു. അൽഹംദുലില്ലാ. അപ്പോ ബാപ്പാന്റെ സാന്ദർഭികം പറയുന്നത് ശരിയാണോ അല്ല, എന്നിരുന്നാലും ബാപ്പാന്റെ ഉറൂസ് ഈ സഭ ഉപയോഗപ്പെടുത്തുന്നത് കുഴപ്പമില്ലല്ലോ. ബാപ്പാന്റെ ഉറൂസ് ഈ മാസം 26, 27, 28, 29 നടക്കുന്നു. അതിൽ എല്ലാവരും വരണം, ആ വന്ന് പങ്കെടുക്കണം. അവിടുത്തെ മദദ് നസ്റുൽ അതൊക്കെ ദുആ ചെയ്യും വേണം. കാലാവസ്ഥ അനുകൂലമായി കിട്ടാൻ, പ്രതികൂലമില്ലാതെ കാര്യങ്ങളൊക്കെ ഫതഹാൻ അതിന് നേതൃത്വമാകുന്ന കുമ്പോൾ തങ്ങളെ AP ഉസ്താദ് സുലൈമാൻ ഉസ്താദ് പറഞ്ഞ രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതിന്റെ വർക്കിംഗ് ആയിട്ട് നമ്മളിപ്പം ഹാജിയായ ഇഫ്തിഖാർ സാറാണ് ഇതിന്റെ എല്ലാം ഇവര് അതിന്റെ അഡ്വൈസറി ബോർഡും കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇതുവരെ റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് ദുആന്റെ ബർക്കത്ത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടാതെ കാര്യങ്ങളൊക്കെ നടന്നു വന്നു. ഇനി ഇൻഷാ അല്ലാഹ്
ഇനിയും നിങ്ങൾ കഴിയുന്നവരൊക്കെ വാക്കാല പ്രചരണമായിട്ടും അതുപോലെ എല്ലാ നിലക്കുള്ള തടിയായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ നിലക്കുള്ള സഹായ സഹകരണങ്ങൾ ചെയ്ത് അത് വിജയിപ്പിക്കണം. പറയുന്നത് ബാപ്പാന്റെ ഉറൂസ് അനക്ക് വേണ്ടിയിട്ടല്ല, അത് നിങ്ങൾ ആരും ചിന്തിച്ചു പോയത് തങ്ങൾ പറഞ്ഞിട്ട് ഞാനൊക്കെ എന്റെ ഫണ്ട് ഉണ്ടാക്കാനല്ല. അതൊരു നേതാവായാൽ ആ ഉറൂസ് നടത്തൽ ആ നാട്ടിലെ എല്ലാവർക്കുള്ള ബാധ്യത എന്നുള്ള രൂപത്തിലാണ്. എന്റെ ബാപ്പാനെ സംബന്ധിച്ചോളം എനിക്ക് എന്നും ഉറൂസാണ്, എന്നും ഞാൻ യാസീൻ പോകുന്നുണ്ട്, എന്നും ഫത്ത പോകുന്നുണ്ട്. ഉറൂസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഉറൂസ് എന്നല്ല, അറസ് എന്നാണ്. പറഞ്ഞ് ഉറൂസ് ആയതാണ്. അറസ് എന്ന് പറഞ്ഞാൽ പുതിയാപ്പള ചമയാന്നർത്ഥം. അവര് ശരിക്കും അള്ളാഹുവിന്റെ അടുത്ത് പുതിയാപ്പള രൂപത്തിലാണ്. അപ്പൊ പുതിയാപ്പള അങ്ങനെ ചമയിക്കാം, ഉള്ള പട്ടുന്നൂലും മറ്റേ കോട്ടും സൂട്ടലും ഇട്ടിട്ടല്ല നടക്കാം. അതിന് ആത്മീയപരമായിട്ട് ഒരു റൂഹ് പോയാൽ ആ റൂഹിനെ പുതിയാപ്പള ചമയിൽ എങ്ങനെ യാസീനോത്തും ഖുർആനോത്തും അവരെ വേണ്ടി ദിക്റും സ്വലാത്തും എല്ലാം ചൊല്ലി ചെയ്തൊരു ദുആവും വയലെല്ലാം ചെയ്തിട്ടാണ് ആ രൂപം കൊണ്ടുനടക്കലാണ് പുതിയാപ്പള ചമയുക. അതാണ് ഉറൂസ്. അത് ആദ്യം തന്നെ ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം. ആ രൂപം അതുകൊണ്ട് മക്കളായ എനക്ക് ഇതുകൊണ്ട് സാമ്പത്തികം ഉണ്ടാക്കാനല്ല, നേതാവ് എന്നുള്ളവർക്ക് എന്റെയും നിങ്ങളെയും കടമ ആ തങ്ങൾ ഉറൂസ് കഴിക്കാന്നുള്ള എന്റെയും നിങ്ങളെയും കടമ. കാരണം എന്താ, നമ്മളെ ദീനു വേണ്ടി പ്രവർത്തിച്ചവരോ നമുക്ക് ആർക്കും മറക്കാൻ കഴിയില്ല. ഇല്ലായ്മെന്ന് ഇവിടെ പുതിയ ദീനിപരമായിട്ടും ഭൗതികപരമായിട്ടും ഓരോ മക്കൾക്കും അല്ലാഹു തആല ഈ ഒരു ഫضل തരാൻ കാരണം ആ താജുൽ ഉസ്താദ് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. നമുക്ക് ബാപ്പയാണെങ്കിലും നേതാവ് എന്നുള്ളവർക്ക് നമുക്ക് ആ രണ്ട് വ്യക്തിത്വങ്ങൾ മറക്കാൻ പറ്റില്ല. നിങ്ങളെ ക്യാമ്പ് വരുന്ന മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഞാനടക്കമുള്ള നിങ്ങളടക്കം കഴിയുന്നതൊരു ദിവസമെങ്കിലും അവിടത്തേക്ക് ഫാത്തിഹയും ഓതണം. കാരണം എന്തേ, ഈ നാടിപ്പോ ഇവരടക്കം ഇവരെ ബാപ്പ അടക്കം ഈ നിലക്കുള്ള എത്താൻ കാരണം ആ ബഹുമാനപ്പെട്ട താജുൽമാരെ ഫضലാണ്. ഇവര് പോയ ഖലീൽ തങ്ങളും ആ രൂപത്താൻ കാരണം താജുൽമാനെ കൊണ്ടാണ്. അതുപോലെ ദേശം പൊസോട് തങ്ങൾ അവരും എത്താൻ കാരണം ഖലീൽ തങ്ങളെ കൊണ്ടാണ്. അതുപോലെ മുമ്പ് മോവാജിണ്ടായത് താജുൽമാനെ കൊണ്ടാണ് മൂപ്പരായത്. ആ സമയത്ത് തന്നെയാണ് ബാപ്പനായി പാകുന്നതും ഇവിടുത്തെ ഇവർ വരുന്ന സമയത്ത് അതെല്ലാം ബാപ്പാന്റെ താജുൽമാന്റെ ആ ഒരു ഫضലാണ്. അത് അള്ളാഹു നൽകിയ ദർജ. ഞാനും നിങ്ങൾ അസൂയപ്പെട്ടൊരു കാര്യം അതൊരാൾക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് അത് ഞാനും നിങ്ങളും എല്ലാ നിലക്കും ആത്മീയപരമായിട്ടും ഭൗതികപരമായിട്ടൊക്കെ അവരെ ഉപയോഗപ്പെടുത്താന്നുള്ള എങ്ങനെയാണ് ഫാത്തിഹയും യാസീനും ഓതിയിട്ട് എല്ലാ ജീവിതത്തിൽ അവനവൻ ചെയ്ത് ചെട്ടകളെ കൊണ്ടിറക്കാമെന്നാണ്. അതിന് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് വീണ്ടും ഞാൻ പറയുന്നു, ബാപ്പാന്റെ ഉറൂസ് 26, 27, 28, 29 പൂർവ്വത്ത് വെച്ച് നടക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇവരും സുലൈമാൻ ഉസ്താദ് അടങ്ങുന്ന ഇവരും അതുപോലെ രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും പങ്കെടുക്കുന്നത് അല്ലാഹു തആല നമുക്ക് പങ്കെടുക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇവർ ചെയ്ത ഹജ്ജും അതുപോലെ ഞങ്ങൾക്കും നിങ്ങൾക്കും ഹജ്ജ് ചെയ്യാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഓരോരുത്തർക്കും ഹജ്ജ് ചെയ്ത് ഞാനും നിങ്ങളും പ്രതീക്ഷിക്കണം. ഇസ്ലാമിന്റെ ഒരു കർമ്മമാണ് ഹജ്ജ് എന്നുള്ളത്. അതിന് നമുക്ക് പോകാനുള്ള വഴി എന്താ? ഇബ്രാഹിം നബീന്റെ പഴയ കാലത്ത് പറയുന്നത്, ഇബ്രാഹിം നബി വിളിച്ചാൽ നമ്മ അപ്പം എത്തും. അപ്പൊ ആ വിളിക്ക് വേണ്ടി നമ്മളൊന്നും ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കണം. ഫാത്തിഹയോ യാസീനോ ഇവിടെ ഇപ്പൊ എത്രയോ ആളുകൾക്ക് സമ്പത്തുണ്ട്, വർഷെത്താൻ പറ്റിയോ? ഇല്ല. അതൊരു തൗഫീഖാണ്. ആ തൗഫീഖ് ഞാൻ നിങ്ങൾ എന്നും പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. അതിന് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ ഉൾനാടൻ നിവാസികൾക്ക് വളരെ അഭിമാനിക്കാണ്ട് ഒരു സ്പീക്കർ എന്നുള്ളവർക്ക് ഈ നാട്ടിന്റെ ആളുകൾക്ക് നമ്മളെ രാജകീയത്തിനടുത്ത് അള്ളാഹുവിന്റെ ദീന്റെ ഖിദ്മത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടല്ലോ, അത് ചെയ്യാൻ പറ്റിയല്ലോ. എൻ്റെ ഒരു സ്പീക്കറോട് ഹാജിയാണല്ലോ, അയാളോട് ആരംഭിക്കാൻ പറ്റുമല്ലോ എന്നുള്ളതും കൂടി നിങ്ങളെ ഫضലാണ്. അതിന് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ നിങ്ങളൊക്കെ സാന്ദർഭികം അള്ളാഹുവിന്റെ ദീന്റെ ഖിദ്മത്തിന് വേണ്ടി എന്തെന്നും മുഴുകി മരിക്കുന്നവരെ ദീന്റെ ഖിദ്മത്തിൽ ഏർപ്പെട്ട് ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ ചെയ്തുകൊണ്ട് ഞാൻ വാക്കു നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിന് നേരത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല കത്ത് കൊടുക്കും. എപ്പോ? മുഹറത്തിൽ. പിറ്റത്തെ വർഷം വരെ ആരൊക്കെ ബഹുമാനിക്കണം ആദരിക്കണം എന്നുള്ളത് അത് ദുന്യവിയായിട്ടുണ്ടാവും ഉഖറവിയായിട്ടുണ്ടാവും. അപ്പൊ അതിൽ ഇവരെ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. അല്ലാഹു തആല ഇനിയും ഇസ്സത്ത് അല്ലാഹു തരുമാറാവട്ടെ. ഒരു നാളും
കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽവിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും ബദറും ഉഹ്ദിലൊന്നു ഹബീബി ഞാനില്ല സ്വഹബോരിലായി ബദറെ കണ്ടതില്ല ഹബീബി നേരിൽ ഈ കൺകളിലായി ആഖിറം മുന്നിലായി നിൽക്കും പാവിയേലും ആഖിറം മുന്നിലായി നിൽക്കും പാവിയേലും മതി മറക്കാം കനവിലെത്തു